ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ 15 ഡേയ്സ് സമ്മർ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ നമ്മുടെ ഇന്ന് രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ഓയിലിംഗ് ഒക്കെ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ മുടിയിൽ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ ഡെയിലി മുടിയൊക്കെ കഴുകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ അതുപോലെയാണ് നിങ്ങൾക്ക് കംഫർട്ട് എങ്കിൽ നിങ്ങൾക്ക് കഴുകാട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഷാമ്പു ഒന്നും ഉപയോഗിച്ചിട്ട് നിങ്ങൾ കഴുകരുത്. നിങ്ങൾ വെറുതെ മുടി കഴുകാം, അല്ലെങ്കിൽ താളി എന്തെങ്കിലും ഉപയോഗിച്ച് കഴുകാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും മുടിയൊന്നും കഴുകുന്നില്ല, മുടിയിൽ പാക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ എണീറ്റ് മുടി ചീകി പിന്നെ എന്താ പറയുക, ഹെയർ സെറം അപ്ലൈ ചെയ്തു, അത്ര മാത്രമേ ഞാൻ ഇന്ന് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നലെ നമ്മൾ ഷാമ്പു ഉപയോഗിച്ചിട്ട് ഞാൻ കണ്ടീഷണറൊക്കെ ഞാൻ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ മുടിക്ക് ഒട്ടും തന്നെ ഡ്രൈനസ് ഇല്ലാട്ടോ. അല്ലെങ്കിൽ ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് ഞാൻ മുടി പാറി പറന്ന് കിടക്കൂലേ, ആ ഒരു ഫീലൊന്നും ഇല്ലാട്ടോ, ഒട്ടും തന്നെ ഡ്രൈനസ് ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ആ കണ്ടീഷണർ എങ്ങനെയാണ് തയ്യാറാക്കിയാൽ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. അപ്പോൾ കെമിക്കൽ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു കണ്ടീഷണർ ഉപയോഗിക്കുകയാണെങ്കിൽ മുടിക്കൊട്ടും ഡ്രൈനസ് ഉണ്ടാവില്ല, മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നമോ സ്പ്ലിറ്റൻസിൻ്റെ പ്രശ്നമോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ ഹെയർ ഗ്രോത്തിനും നന്നായിട്ട് സഹായിക്കുന്ന ഒരു കണ്ടീഷണറാണ് കേട്ടോ. അപ്പോൾ ആ കണ്ടീഷണർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അജിഷ. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ കണ്ടീഷണർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ സ്റ്റെപ്പിൽ നമുക്ക് ഇത്രയും സാധനങ്ങളാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമുക്ക് ഉലുവ വേണം, എള്ള്, കരിഞ്ജീരകം, തേങ്ങാപ്പാൽ, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്കിപ്പോൾ എള്ളും കരിഞ്ജീരകം ഇതിനകത്ത് ഏതെങ്കിലും ഒന്നാണ് ഉള്ളതെങ്കിൽ അത് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. രണ്ടെണ്ണം ഉണ്ടെങ്കിൽ രണ്ടെണ്ണം ഉപയോഗിക്കുക. എന്തായാലും ഉലുവ ഇതിനകത്ത് പ്രധാനപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഉലുവയും എള്ളും കരിഞ്ജീരകവും ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് ബാക്കി എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഉലുവയും എള്ളും കരിഞ്ജീരകവും കഴുകി ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ഇപ്പോഴല്ല ഉപയോഗിക്കേണ്ടത്, ഇത് കുറച്ച് കഴിഞ്ഞിട്ടാണ്. ഇത് കൂടാതെ നമുക്കൊരു 2 ഇൻഗ്രീഡിയൻസും കൂടി ഉണ്ട്, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒരു 1/2 ഗ്ലാസ് വെള്ളം, ഞാനിപ്പോൾ 1 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്, അതിനകത്ത് ഒരു 1/2 ഗ്ലാസ് വെള്ളം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. കാരണം എന്താ വെച്ചാൽ കണ്ടീഷണർ നമ്മളൊരു 2 ആഴ്ചത്തേക്കൊക്കെ എടുത്ത് വെക്കാനുള്ള ഒരു കണ്ടീഷണറാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തിളപ്പിക്കുന്ന സമയത്ത് എപ്പോഴാണ് തേങ്ങാപ്പാലൊക്കെ ചേർക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് നേരം നമ്മൾ നന്നായിട്ട് തിളപ്പിക്കുക കേട്ടോ. ഈ ഉലുവയിലും കരിഞ്ജീരകത്തിലും എള്ളിലുള്ള സത്തൊക്കെ ഇതിനകത്ത് വരുന്ന രീതിയിൽ നമ്മളൊരു 5 മിനിറ്റ് നേരം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ എടുത്ത പോലെ തന്നെ 1/2 ഗ്ലാസ് വെള്ളം മതി കേട്ടോ. 1/2 ഗ്ലാസ്സിൽ വെള്ളത്തിൽ കൂടുതൽ നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു 5 മിനിറ്റ് നന്നായി തിളപ്പിക്കുക. അപ്പോൾ ഈ എള്ളുള്ളതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു കളറ്, ചുമന്ന കളറൊക്കെ വരുന്നത്. അപ്പോൾ തിളച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് അടുത്ത സാധനം ചേർക്കാനുള്ളത്. കുറച്ച് നേരം കൂടി ഇതിങ്ങനെ തിളക്കട്ടെ. അപ്പോൾ ഇത്രയും സമയം മതി കേട്ടോ. ഇതിപ്പോൾ വെള്ളമൊക്കെ ഒരുവിധം വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് ഈ ഒരു കപ്പിൻ്റെ അളവിലാണ് തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുക്കുക കേട്ടോ. അപ്പോൾ ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ചിലപ്പോൾ അടി പിടിക്കും. അപ്പോൾ ഇനി ഈ തേങ്ങാപ്പാലൊന്ന് കുറുകി വരുന്ന സമയം വരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ഒരു 10 മിനിറ്റ് സമയമൊക്കെ. നമുക്കിത് വേണമെങ്കിൽ ഉലുവയും കരിഞ്ജീരകവും പിന്നെ എള്ളും എല്ലാം കൂടി ചേർത്ത് പിന്നെ കുതിർത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ തേങ്ങാപ്പാലിട്ട് അരച്ചിട്ട് നമുക്ക് ഇതുപോലെ കുറുക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ ഇത് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് നേരം തിളപ്പിച്ചാൽ തന്നെ മതി, അതിനുള്ള സത്തൊക്കെ പുറത്തേക്ക് വരും. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി, ഇപ്പോൾ ഏകദേശം ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വിധം നമ്മൾ ഒരുപാട് പിന്നെ കുറുകി വരേണ്ട ആവശ്യമില്ല. ഒരു വിധം കുറുകി വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതൊരു 10 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാകം ആവുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് കുറച്ചൊന്ന് ഒരുപാട് തണുക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് തണുക്കുന്ന സമയത്ത് നമുക്കിത് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് ഒരുവിധം ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാനിത് അരിച്ചെടുക്കുകയാണ്. നമ്മൾ ഒരുപാട് നേരം പിന്നെ തണുക്കാൻ വെച്ചാൽ ചിലപ്പോൾ ഇത് കുറുകിപ്പോവും. ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ അരിച്ച് ബാക്കി കിട്ടുന്ന സാധനം നമുക്ക് വേണമെങ്കിൽ ഇതൊരു പാക്കായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ കഞ്ഞിവെള്ളം ചേർത്തിട്ടോ അല്ലെങ്കിൽ തേങ്ങാപ്പാൽ തന്നെ ചേർത്ത് അരച്ച് നമുക്കൊരു പാക്കായിട്ട് ഉപയോഗിക്കാം. ഇതിപ്പോൾ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് പാക്കായിട്ട് ഉപയോഗിക്കാത്തത് കേട്ടോ. ഞാനിത് അരച്ചിട്ട് വീട്ടിലാർക്കെങ്കിലും ഞാനിത് പാക്കായിട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത് നന്നായിട്ട് അരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പിന്നെ അത്യാവശ്യം ഒരിളം ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചൂടോട് കൂടി നമുക്ക് ഇതിനകത്ത് ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇത് കുറച്ച് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഇതിനകത്തൊരു 2 ഇൻഗ്രീഡിയൻസും കൂടി നമുക്ക് ചേർക്കാനുണ്ട്. അത് തണുത്തിട്ട് ഞാൻ കാണിച്ചു തരാം.
ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മളിപ്പോൾ ചേർത്തുള്ള സാധനങ്ങൾ കരിഞ്ജീരകം, എള്ള്, ഉലുവ, തേങ്ങാപ്പാൽ, ഇത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്കിനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് അലോവേര ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു സ്പൂൺ നിറച്ചും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് വാങ്ങിച്ചിരിക്കുന്നതാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫ്രഷ് അലോവേരയാണ് ചേർക്കുന്നതെങ്കിൽ നിങ്ങൾ തിളപ്പിക്കുന്ന സമയത്ത് ചേർക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ചേർക്കുന്ന പോലെ വാങ്ങിച്ച അലോവേര ആണെങ്കിൽ ഈ ടൈമിൽ നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. എടുത്തു വെക്കാനുള്ളതായതുകൊണ്ട് ഫ്രഷ് ചേർക്കുമ്പോൾ ഈ സമയത്ത് ചേർത്താൽ നാശാവും, അതുകൊണ്ടാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് വൈറ്റമിൻ ഇ ആണ്. വൈറ്റമിൻ ഇ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു 2 വൈറ്റമിൻ ഇ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഓപ്ഷനിലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഒരു നാച്ചുറൽ കണ്ടീഷണറിന് വേണ്ടി വേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ചേർത്തിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഏറ്റവും ബെസ്റ്റാണ്. നമ്മുടെ മുടിയുടെ ഡ്രൈനെസ് മാറ്റാൻ വേണ്ടിയിട്ട് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. നമുക്കിതൊരു പാക്കായിട്ട് വേണമെങ്കിൽ അരച്ചിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് അരച്ച് നമുക്ക് പാക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു 2 ആഴ്ച കാലമൊക്കെ നമുക്കിത് എടുത്തു വെക്കാം കേട്ടോ. അത് ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യാം. നമ്മൾ പുറത്ത് സ്റ്റോർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഫ്രിഡ്ജിൽ തന്നെ നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നാച്ചുറൽ ഒരു കണ്ടീഷണർ എങ്ങനെയാണോ ഉണ്ടാവുക ആ ഒരു രൂപത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു കുഴമ്പൽ പരുവത്തിലാണ്. ഇനി നമുക്കിത് നല്ലൊരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ബോട്ടിൽ നല്ല ക്ലീൻ ആയിരിക്കണം, വെള്ളം അങ്ങനെ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതിനകത്തേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യാം കേട്ടോ. നമുക്ക് ഉപയോഗിക്കുന്നതിൻ്റെ കുറച്ച് സമയം മുമ്പ് നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇത് ഉപയോഗിക്കേണ്ട വീഡിയോ നമ്മൾ ഇന്നലെ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ആ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. അത് ഉപയോഗിക്കുന്നത് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ ഗ്രോത്തിന് സഹായിക്കുന്നതും ഹെയറിൻ്റെ ഡ്രൈനെസ് മാറ്റാനും പറ്റിയ ഒരു ഹെയർ കണ്ടീഷണറാണ്, നാച്ചുറൽ കണ്ടീഷണറാണ്. നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് ഉപയോഗിച്ച് നോക്കണം. നമുക്ക് കെമിക്കൽ ഷാമ്പു ഉപയോഗിക്കുമ്പോഴാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു കണ്ടീഷണർ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആ കെമിക്കൽ ഷാമ്പുവിൻ്റെ ഡ്രൈനെസ് ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയ്ക്ക് സിമ്പിളാണ് കേട്ടോ നമ്മുടെ കണ്ടീഷണർ തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ഡ്രൈനെസ് ഒക്കെ മാറ്റിയെടുക്കാനും ഏത് കെമിക്കൽ ഷാമ്പു ഉപയോഗിക്കാൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു കണ്ടീഷണർ ഉപയോഗിക്കാം. വേണമെങ്കിൽ നമ്മൾ പാക്കൊക്കെ ഇടാത്ത ദിവസമാണെങ്കിൽ നമ്മുടെ സ്കാൽപ്പിൽ ഒന്ന് മസാജ് ചെയ്തിട്ട് കഴുകി കളയുന്നതുകൊണ്ടും ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല പാക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു കണ്ടീഷണർ തന്നെയാണ്. പിന്നെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യുക കേട്ടോ. ഒരു 2 ആഴ്ചയൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ എടുത്ത് വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കണ്ടീഷണർ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ എല്ലാവരും പറഞ്ഞിരുന്നു കേട്ടോ, നമ്മുടെ പാക്കിൻ്റെ കാര്യം നേരത്തെ പറയണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നാളെ നമ്മളൊരു അടിപൊളി പാക്കാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനം എന്ന് വെച്ചാൽ നിങ്ങൾ ഇന്നത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെക്കുക കേട്ടോ. നാളത്തേക്ക് വേണ്ടി ഇന്ന് വൈകുന്നേരത്തെ കഞ്ഞിവെള്ളം നിങ്ങൾ എടുത്ത് വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത്, നമുക്ക് എല്ലാവർക്കും കിട്ടുന്നത് തന്നെയാണ്, നമുക്ക് തേങ്ങയാണ് ആവശ്യം കേട്ടോ. തേങ്ങാപ്പാലാണ്. നിങ്ങൾക്കത് തേങ്ങയായിട്ട് എടുക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് വേണ്ടത് അലോവേറയാണ്. അത് ഫ്രഷ് അലോവേറ ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് വാങ്ങിക്കുന്ന അലോവേറ ജെല്ലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ 3 സാധനങ്ങളാണ് നമുക്ക് നാളത്തെ പാക്കിന് വേണ്ടി വേണ്ടത്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ 15 ഡേയ്സ് സമ്മർ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ 3ാമത്തെ വീഡിയോ ആയിട്ട് നമുക്കിനി നാളെ കാണാം.